നമസ്കാരം. കർണാടകയിൽ ഇന്നലെ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. 71% വോട്ടാണ് ഇന്നലെ പോളിംഗ് നടത്തിയിരിക്കുന്നത്. 2613 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന കർണാടകയിൽ ഏകദേശം 5.3 കോടി വോട്ടർമാരാണുള്ളത്. ആ 71% പോളിംഗ് എന്ന് പറഞ്ഞത് നല്ല പോളിംഗ് ആണ്. ആ പോളിംഗ് ശതമാനം വന്ന് മണിക്കൂറുകൾക്കകം എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു. അതിൽ 4 പ്രധാനപ്പെട്ട ഫലങ്ങളിൽ പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരും, 2 ഫലങ്ങൾ വരുന്നത് BJP അധികാരത്തിൽ വരും, ബാക്കി 3 ഓളം അത് റിപ്പോർട്ടുകൾ വന്നത് തൂക്ക് മന്ത്രിസഭ വരും, അതായത് JDSന് പ്രാധാന്യം കിട്ടും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർണാടകയിൽ വന്ന എക്സിറ്റ് പോൾ ഫലം എന്ന് പറയുന്നത് ഇന്ത്യ ടുഡേയാണ്. ഇന്ത്യ ടുഡേ ഫലം എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് 283 സീറ്റ് കിട്ടി, ഒറ്റയ്ക്ക് അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊണ്ടുവന്ന ചാനലാണ്. ഇന്ത്യ ടുഡേ ആക്സിസ് വഴി വന്ന എക്സിറ്റ് പോൾ ഫലം പറയുന്നത് 122 മുതൽ 140 സീറ്റ് വരെ കോൺഗ്രസ് വിജയിക്കുമെന്നുള്ളതാണ് പറയുമ്പോൾ BJP തകർന്നടിയുമെന്നാണ്. 62 മുതൽ 80 സീറ്റ് നേടി കോൺഗ്രസ്, BJP തകർന്നടിയും. അതേസമയത്ത് JDS കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള JDS 20 മുതൽ 25 വരെ സീറ്റ് നേടുമെന്നാണ്. ടൈംസ് നൗ അതേപോലെ വളരെ പ്രാധാന്യമുള്ള ഒരു മറ്റൊരു ചാനലാണ്, കൃത്യമായി കാര്യങ്ങൾ പറയുന്നൊരു ചാനലാണ്. ടൈംസ് നൗ ETG റിസർച്ച് സെൻറ്റർ നടത്തിയ സർവേയിൽ 106 മുതൽ 120 വരെ സീറ്റ് കോൺഗ്രസ് നേടുമെന്ന് പറയുമ്പോൾ 78 മുതൽ 92 സീറ്റ് വരെ മാത്രമേ BJP വിജയിക്കുമുള്ളൂ എന്നാണ് പറയുന്നത്. 20 മുതൽ 26 സീറ്റ് വരെ JDS വിജയിക്കുമെന്ന് പറയുന്നു. ഇതേപോലെ റിപ്പബ്ലിക് TV എന്ന് പറഞ്ഞാൽ പൊതുവേ BJPക്ക് അനുകൂലമായി എല്ലാ കാലത്തും നിലപാടെടുത്തിട്ടുള്ള റിപ്പബ്ലിക് TV 94 മുതൽ 108 സീറ്റ് വരെ നേടി കോൺഗ്രസ് ഒറ്റക്കക്ഷിയായി തീരുമെന്നാണ് പറയുന്നത്. അവർക്ക് 113 സീറ്റ് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തില്ല എന്നും പറയുന്നു. അതായത് 224 സീറ്റിൽ 113 സീറ്റ് കിട്ടിയാൽ മാത്രമേ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടുകയുള്ളൂ. BJPക്ക് 85 മുതൽ 100 സീറ്റ് വരെ കിട്ടുമെന്നാണ് പറയുന്നത്. സുവർണ ന്യൂസ് എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിൻ്റെ കർണാടകയിലെ ന്യൂസ് വിംഗുമാണ് ജൻ കി ബാത്തും കൂടി ചേർന്നുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞു 94 മുതൽ 117 സീറ്റ് വരെ നേടി BJP ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്നാണ്. 91 മുതൽ 106 സീറ്റ് വരെ കോൺഗ്രസ് നേടുമ്പോൾ 14 മുതൽ 24 സീറ്റ് വരെ ജനതാദൾ നേടുമെന്നാണ് അവർ പറയുന്നത്. ന്യൂസ് നേഷൻ CGS എന്ന് പറയുന്നത് 114 സീറ്റോടുകൂടി BJP അധികാരത്തിൽ വരും, 86 സീറ്റോടുകൂടി കോൺഗ്രസ് 2ാം പാർട്ടിയോ 3ാം പാർട്ടിയോ 21 സീറ്റോടുകൂടി JDS നേടുമെന്നാണ്. ABP വോട്ടറിൻ്റെ എക്സിറ്റ് പോൾ ഫലം പറയുന്നത് BJP 83 മുതൽ 95 വരെ സീറ്റ് നേടുമ്പോൾ 100 മുതൽ 112 സീറ്റ് വരെ കോൺഗ്രസ് നേടും, അതായത് 1 സീറ്റ് അധികാരത്തിലെത്താൻ കുറവായിരിക്കുമെന്നാണ് പറയുന്നത് കോൺഗ്രസ്സിന്. 21 മുതൽ 29 സീറ്റ് വരെ JDS നേടുമെന്നും പറയുന്നുണ്ട്. കൂടാതെ 2 മുതൽ 6 വരെ സീറ്റുകൾ മറ്റു കക്ഷികൾ നേടുമെന്നും പറയുന്നുണ്ട്. TV9 ഭാരതവർഷ് പോൾ സ്ട്രാറ്റ് പറയുന്നത് 199 മുതൽ 150 സീറ്റ് വരെ നേടി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും, 88 മുതൽ 98 സീറ്റ് വരെ BJP നേടും, 21 മുതൽ 26 സീറ്റ് വരെ JDS നേടുമെന്നാണ്. ഇതേപോലെ CNews മെട്രിക്സ് പറയുന്നത് 79 മുതൽ 94 സീറ്റ് വരെ BJP നേടുമ്പോൾ 103 മുതൽ 118 സീറ്റ് വരെ കോൺഗ്രസ് നേടും, 25 മുതൽ 33 സീറ്റ് വരെ ജനതാദൾ നേടും JDS നേടുമെന്നാണ്, 2 മുതൽ 5 സീറ്റ് വരെ മറ്റു കക്ഷികൾ നേടുമെന്നാണ്. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ആദ്യഘട്ടങ്ങളിൽ കോൺഗ്രസ്സിന് അനുകൂലമായ ഒരു തരംഗം തന്നെ കർണാടകയിൽ ഉണ്ടായിരുന്നു. ഷെൽട്ടർ അടക്കമുള്ള പ്രമുഖരായ BJP നേതാക്കന്മാർ, ലിംഗായത്ത് വിഭാഗത്തിലുള്ള ഏറ്റവും ശക്തരായ നേതാക്കൾ BJP നേതാക്കന്മാർ കോൺഗ്രസ്സിലേക്ക് മാറിയിട്ടുള്ള വലിയൊരു തെരഞ്ഞെടുപ്പാണ് കർണാടകയിൽ നടന്നത്. കാരണം ഇന്ത്യയിൽ എവിടെയും കോൺഗ്രസിൽ നിന്ന് BJPക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കർണാടകയിൽ മാത്രം തിരിച്ചാണ് ഉണ്ടായിരിക്കുന്നത്. ബസവരാജ് ബൊമ്മ എന്ന് പറയുന്ന കർണാടകയിലെ മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ അസംതൃപ്തി ഉള്ളത് കൊണ്ട് മാത്രമല്ല, ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ സീറ്റ് നിഷേധിക്കപ്പെട്ട ഷെൽട്ടർ അടക്കമുള്ള ആളുകൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആ ഇലക്ഷനിൽ നിന്ന് മാറി നിന്നതും അവരെ BJPക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയതും. ജഗദീഷ് ഷെൽട്ടറും ലക്ഷ്മൺ സാവന്തും അടക്കമുള്ള മുൻ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിമാർ BJPയിൽ നിന്ന് പൊട്ടിത്തെറിച്ച് പോയത് ഒരു വലിയ ക്ഷീണം തന്നെയായിരുന്നു.
other antiperum lingayat samadayatil patta irunnu idodu kodi 150 mudal 160 seat vare nedi bjp adhe van alla bjp tholkumennum congress 150 mudal 160 seat vare nedumennum 50 60 seatgalil odungumennum are bjp odungumennulla reportukal porathu vannu survey reportukal pala bhagathayi porathu vannu kondirunnu ഇതിനിടയിലാണ് 10 ദിവസത്തെ പ്രചരണവുമായി മഹാമാന്ത്രികനായ മോഡി എത്തുന്നത് ലോകം മുഴുവൻ ആരാധിക്കുന്ന ഇന്ത്യയിലെ പ്രഗൽഭനായ പ്രശസ്തനായ പ്രധാനമന്ത്രി ഏറ്റവും ജനങ്ങൾ ആരാധിക്കുന്ന ഒരു നേതാവ് കർണാടകയിൽ എത്തിയപ്പോൾ ചിത്രമെല്ലാം മാറി മറഞ്ഞു എന്നുള്ളതാണ് എല്ലാ ദൃശ്യ പത്രമാധ്യമങ്ങളും വിലയിരുത്തിയിട്ടുള്ളത് കർണാടകയിൽ ബാംഗ്ലൂരിൽ രണ്ട് തവണയാണ് അദ്ദേഹം റോഡ് ഷോ നടത്തിയത് മൈസൂരിൽ ഒരു റോഡ് ഷോ നടത്തി ഈ റോഡ് ഷോയിലെല്ലാം ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത് മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തെ കണ്ട ആവേശഭരിതരായ അണികൾ ഒറ്റക്കെട്ടായി ബി ജെ പിക്കൊപ്പം നിന്നു എന്നുള്ള റിപ്പോർട്ടുകളും അതോടുകൂടി ബി ജെ പി വിജയിക്കുമെന്നുള്ള പ്രചരണങ്ങളും ഉണ്ടായി ജഗദീഷ് ഷെട്ടറുടെയും അതേപോലെ ലക്ഷ്മി സാവന്തിൻ്റെയും ഒന്നും പോയതുകൊണ്ടൊന്നും കോൺഗ്രസ് ബി ജെ പിക്ക് യാതൊന്നും സംഭവിക്കുന്നില്ല ഒരൊറ്റയടിക്ക് നരേന്ദ്രമോദിയുടെ ഇമേജിൽ തന്നെ അവിടെ കർണാടക പിടിച്ചെടുക്കുമെന്നുള്ള ഒരു വലിയ പ്രചരണം ഉണ്ടായി ഇതിനിടയിലാണ് ബജ്രംഗ് ദൾ നിരോധിക്കുമെന്ന് കോൺഗ്രസിൻ്റെ പ്രകടനപത്രികയിലെ വിവാദം ബി ജെ പിയിൽ ഒറ്റക്കെട്ടായി നിൽക്കാനുള്ള ആർ എസ് എസ് ഒറ്റക്കെട്ടായി നിൽക്കാനുള്ള ഒരു ആവേശം ഉണ്ടാവുകയും ചെയ്തു അതുവരെ ആർ എസ് എസ് ഇത്തവണ ഇലക്ഷനിൽ നിന്നെല്ലാം വിട്ടുനിന്ന് കോൺഗ്രസ്സിന് അനുകൂലമായൊരു നിലപാട് അല്ലെ നിസ്സംഗതഭാവം പുലർത്തുന്നതായിരുന്നു കർണാടകയിലുണ്ടായിരുന്നത് അതിന് കാരണം കർണാടകയിലെ ബി ജെ പി ഭരണത്തിനെതിരെയും മാത്രമല്ല ബി ജെ പി നേതൃത്വം ഇലക്ഷനിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചുകൊണ്ട് പ്രമുഖരായ ആർ എസ് എസ് നേതാക്കന്മാരെ ഒഴിവാക്കിയതും അവർ വിദ്വേഷത്തിന് കാരണമായിരുന്നു ഈ വിധത്തിൽ കർണാടകയിൽ ഉണ്ടായിരുന്ന എതിർപ്പുകളെല്ലാം തരണം ചെയ്തുകൊണ്ട് മോഡി ആവേശമായി മാറിയപ്പോൾ കർണാടകയിൽ പ്രവചനാതീതമായി മാറി ഇലക്ഷൻ പ്രചാരണം അതായത് അവിടെ ഒരു ഘട്ടത്തിൽ എ ബി പി സർവേയിൽ പറഞ്ഞത് 160 സീറ്റ് വരെ നേടുമെന്നുള്ള സർവേ റിപ്പോർട്ട് വന്നിരുന്നു എന്നാൽ പിന്നീട് 120 സീറ്റിലേക്ക് താഴേക്ക് ഇറങ്ങി ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നപ്പോൾ ഇന്ത്യ ടുഡേ മാത്രമാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് 120 മുതൽ 140 സീറ്റ് വരെ നേടും കോൺഗ്രസ് നേടും അതോടൊപ്പം ഈ 120 വരെ സീറ്റ് വരെ നേടുമെന്ന് ഇന്ത്യ ടി വിയും പറഞ്ഞിരിക്കുന്നു അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് അനുകൂലമായ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് വന്നതെങ്കിലും അവസാന കാലഘട്ടത്തിൽ മോഡി നടത്തിയ പ്രചരണം കർണാടകയെ ഇളക്കി മറച്ചു എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് മോഡി തന്നെയാണ് ഇന്ത്യയിൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് എന്ന് തെളിയിക്കുന്നതായിരുന്നു കർണാടകയിൽ അദ്ദേഹത്തിൻ്റെ പ്രചരണം അതുമാത്രമല്ല അദ്ദേഹം പറഞ്ഞത് ഇവിടത്തെ ബി ജെ പി എന്തു ചെയ്യുന്നു എന്നല്ല ഞാൻ ബി ജെ കർണാടകയെ ഇന്ത്യയിലെ ഏറ്റവും വികസന സ്റ്റേറ്റായിട്ട് മാറ്റും കർണാടകയ്ക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്യുമെന്ന് അദ്ദേഹം പ്രധാനമന്ത്രി എന്ന നിലയിൽ വന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു ഇതെല്ലാം ജനങ്ങളിൽ വളരെ ആവേശമുണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് പറയപ്പെടുന്ന സത്യം ഈ അവസരത്തിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുന്നത് എക്സിറ്റ് പോൾ ഫലങ്ങൾ അതേപടി വരികയാണെങ്കിൽ ബി ജെ പി തകരും കോൺഗ്രസ് അധികാരത്തിൽ വരും അല്ല നമ്മൾ ഇന്ത്യ ടുഡേ മാത്രം എടുക്കാം ഇന്ത്യ ടുഡേ പൊതുവേ എല്ലാ രാഷ്ട്രീയത്തിനപ്പുറമായി നിഷ്പക്ഷമായി കരുതുന്ന ഒരു ചാനലാണ് ആ ഇന്ത്യ ടുഡേയുടെ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി 253 സീറ്റിൽ നേടും എന്ന് പറഞ്ഞത് കൃത്യമായിട്ട് 253 സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടിക്കൊണ്ട് അധികാരത്തിൽ വരികയുണ്ടായി ലോക്സഭയിൽ ഇതേപോലെ ഇപ്പോൾ കർണാടകയിൽ അവർ പറഞ്ഞിരിക്കുന്നത് 140 സീറ്റ് വരെ 120 മുതൽ 140 സീറ്റ് വരെ കോൺഗ്രസ് നേടാൻ സാധ്യതയുണ്ട് കോൺഗ്രസ് തരംഗം എന്താണ് എന്നാൽ മോഡിക്ക് ഉണ്ടാക്കിയ തരംഗം നമ്മൾ ആരും കാണാത്തൊരു തരംഗത്തിൽ അദ്ദേഹം വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റാത്തൊരു അജയ്യ ശക്തിയായി മോഡി വളരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല അത് അങ്ങനെ വന്നാൽ ഇന്ത്യയിൽ ഇപ്പോൾ പ്രതിപക്ഷമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മ അതെല്ലാം തകർന്ന് തരിപ്പണമാകും കേരളത്തിലടക്കം ബി ജെ പി അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതയും അതോടുകൂടി വർദ്ധിപ്പിക്കും മാത്രമല്ല മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും ബി ജെ പി കടന്നു കയറും മറ്റ് അതേപോലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും നോർത്ത് ഈസ്റ്റും നോർത്ത് വെസ്റ്റും എല്ലാം കീഴടക്കാൻ ബി ജെ പി തയ്യാറാകും കാരണം അത്രയും ശക്തനായ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു നേതാവായി അതോടുകൂടി അജയ്യനായി നരേന്ദ്രമോദി വളരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാൽ നരേന്ദ്രമോദിയുടെ ഇത്തരത്തിലുള്ള വലിയ പ്രചരണങ്ങൾ ഉണ്ടായിട്ടും കർണാടകയിൽ തോൽക്കുകയാണെങ്കിൽ അതായത് ബി ജെ പി തോൽക്കുകയാണെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ കേരളത്തിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കണ്ട മാത്രമല്ല പ്രതിപക്ഷങ്ങളുടെ കൂട്ടായ്മ
നിതീഷിന്റെ കൂടെ നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ അത് വലിയ തോതിൽ വർദ്ധിക്കും. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടെ ഒറ്റക്കെട്ടായി തീരും. അതോടുകൂടി മോദി യുഗം അവസാനിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ലാത്തതാണ്. എന്ത് നടക്കും നടക്കില്ല എന്നുള്ളത് നമുക്ക് ഈ 13-ാം തീയതി വരെ കാത്തു നിൽക്കാം. കാരണം 13-ാം തീയതിയാണ് വോട്ടെണ്ണൽ നടത്തുക. ഏകദേശം 11-12 മണിയാകുമ്പോഴത്തേക്ക് കർണാടകയിലെ 224 സീറ്റുകളിൽ റിസൾട്ട് വരും. 223 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. 224 സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കുന്നത്. ഇതേടൊപ്പം ഇതേ തുല്യമായിട്ട് തന്നെ ജനതാദോൾ മത്സരിക്കുന്നുണ്ട്. ഇതേ തുല്യമായിട്ട് തന്നെ ആം ആദ്മി മത്സരിക്കുന്നുണ്ട്. അവർക്കൊന്നും വലിയ പ്രാധാന്യമില്ല. ജനതാദള് 21 സീറ്റ് വരെ നേടുമെന്നുള്ള ഒരു പ്രത്യാശ അവർ തന്നെ പ്രകടിപ്പിക്കുന്നു. എന്നാലും അവർ ഇത്തവണ പ്രതീക്ഷ സീറ്റ് കിട്ടില്ല എന്നും കുമാരസ്വാമി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നുമല്ല, കുമാരസ്വാമിയാണ് അവിടെ താരമായി മാറുന്നത്. ബി ജെ പിയും കോൺഗ്രസിനും ഭൂരിപക്ഷം കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും കിങ് മേക്കറായിട്ട് ആര് വരും? കുമാരസ്വാമി വരും എന്നുള്ള കാര്യത്തിൽ സംശയം. അതും ബി ജെ പിയുടെയും അതേപോലെ കോൺഗ്രസിൻ്റെയും തുടർന്നുള്ള പോക്കിന് അത്ര ഗുണകരമാകില്ല. ബി ജെ പിക്കും അത്ര ശക്തമായി മോഡിക്ക് അത്ര ശക്തമായി മുന്നേറാൻ കഴിയില്ല പിന്നെ തുടർന്നുള്ള ഇലക്ഷനിൽ എന്ന് അത് തെളിയിക്കും. അവിടെ ഒരു കൂട്ടുക മന്ത്രിസഭ വരും. ചിലപ്പോൾ ചാക്കെട്ടുപിടുത്തങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കക്ഷിയെ തുല്യ ഏകദേശം അടുത്ത സീറ്റാണെങ്കിൽ ബി ജെ പി പൈസ കൊടുത്തിട്ടാണെങ്കിലും ആളുകളെ വാങ്ങിയെ ഭരണം പിടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയത്ത് കോൺഗ്രസിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ബി ജെ പി ഇന്ത്യയിൽ തകർച്ചയുടെ യുഗമാരംഭിക്കും. അത് ഇന്ത്യയിൽ വലിയൊരു പൊട്ടിത്തെറികളിലേക്കും ബി ജെ പിക്കുള്ളിൽ തന്നെ മോഡിക്കെതിരെ പൊട്ടിത്തെറികൾ ഉണ്ടാവാനും സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. എവിടെ വരെ എത്തുന്നവർക്ക് നമുക്ക് ഈ ഇലക്ഷനാണ് പ്രധാനമായിട്ട് കാണാൻ പോകുന്നത്. മാത്രമല്ല 5 നിയമസഭയിൽ കൂടി ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ചും രാജസ്ഥാനും മധ്യപ്രദേശ് അടക്കമുള്ള പ്രമുഖ സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ് ലോക്സഭയ്ക്ക് മുമ്പ് എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ലോക്സഭാ ഇലക്ഷൻ നടക്കാൻ ഇനി ഒരു കുറച്ചമായിരിക്കെ ഈ കർണാടക ഇലക്ഷനായിരിക്കും എല്ലാത്തിനും അടിസ്ഥാനപരമായി മാറ്റിവരയ്ക്കാൻ പോകുന്നതും തുടർന്നുള്ള ഭാവി നിശ്ചയിക്കുന്നതും എന്ന് പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.